ഫ്രണ്ട്സ്, ആത്മ മലയാളം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആതിര. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുമ മാറ്റാനുള്ള ഒരു ഒറ്റമൂലിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒറ്റമൂലിയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് ആടലോടകം, നെല്ലും, പിന്നെ മധുരത്തിന് കൽക്കണ്ടവും. നെല്ലിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് മാത്രമല്ല, ഒരു ഔഷധം തന്നെയെന്ന് പറയാം. കഫക്കെട്ട്, പനി, ചുമ എന്നിവ ശ്വാസകോശത്തിൽ നിന്ന് ഇല്ലാതാക്കും. രണ്ടാമത്തെ ഒരു ഔഷധ സസ്യമാണ് ആടലോടകം. ആയുർവേദ ചികിത്സയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് ആടലോടകം. പല രോഗങ്ങളെയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കി ശരീരത്തെ സ്മാർട്ടാക്കുകയാണ് ഇതിൻ്റെ ഗുണം. ഇതൊരു ഏതൊരു പഴകിയ ചുമയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇനി ഇത് ഉണ്ടാക്കുന്ന വിധം, ആടലോടകം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുട്ടയിലിട്ട് വെള്ളം തോരാൻ വയ്ക്കാം. ഒരു ദിവസം ഇങ്ങനെ വയ്ക്കണം കേട്ടോ. പിറ്റേ ദിവസം വെള്ളം വാർന്നു കഴിഞ്ഞ് ആടലോടകം എടുത്ത് ഇതുപോലെ ചെറുതായി മുറിക്കുക. എന്നിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വയ്ക്കുക. അതിനുശേഷം ഈ ആടലോടകം അതിലിട്ട് നന്നായി വറുത്തെടുക്കുക. വറക്കുമ്പോൾ പൊടിയണത് പോലെ, ആടലോടകം നന്നായി പൊടിയുന്നത് പോലെ വറുത്തെടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിനുശേഷം ആടലോടകം ചൂടാറാൻ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നെല്ല് ചൂടാക്കാൻ വയ്ക്കുക. നെല്ല് ചൂടാക്കുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കുമ്പോൾ മലരായിട്ടാണ് പൊട്ടിത്തെറിക്കുക. അത് അധികം ഒന്നും ഉണ്ടാവില്ല, കുറച്ചേ പൊട്ടിത്തെറിക്കുള്ളൂ. ഇതിങ്ങനെ നെല്ല് പൊട്ടിത്തെറിച്ച് കഴിയുമ്പോൾ അത് ചൂടായെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് മാറ്റി വയ്ക്കുക, ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് വസ്തുക്കളും, അതായത് ആടലോടകവും പിന്നെ നെല്ലും പിന്നെ ഒപ്പം മധുരത്തിന് കൽക്കണ്ടും കൂടി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ മാറ്റം അറിയാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ബൈ ഫ്രണ്ട്സ്.